kichus kurubi. അപ്പോൾ എന്തൊക്കെ വിശേഷം സുഖല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കുക്കിങ്ങിന്റെ വീഡിയോ തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഉണ്ടംപൊരി അല്ലെങ്കിൽ ബോണ്ട എന്നൊക്കെ പറയുമല്ലോ. ഉണ്ട അങ്ങനെയൊക്കെ പറയട്ടെ, പല പേരിലും പറയും. അത് നമുക്ക് പഴം വെച്ചിട്ട് നമുക്ക് വീട്ടിലെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഇപ്പോൾ ഞാൻ ഇത് ശർക്കര വെച്ചിട്ടല്ല കേട്ടോ തയ്യാറാക്കണേ, പഞ്ചസാര വെച്ചിട്ടാണ് തയ്യാറാക്കണത്. ഇത് ശർക്കര വെച്ചിട്ടും തയ്യാറാക്കും, പഞ്ചസാര വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ തയ്യാറാക്കി നോക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തിൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 3 ഓപ്ഷൻസ് കാണാൻ പറ്റും. അതിൽ ഏറ്റവും മുകളിലുള്ള ഓൾ എന്ന ഓപ്ഷൻ വേണം നിങ്ങൾ സെലക്ട് ചെയ്യാൻ. എന്നാൽ മാത്രമല്ല ഞങ്ങൾ പുതുതായിട്ട് വിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് അപ്പം തന്നെ ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിത് അവിടെ ഒരു 4 പഴമാണ്. ഇത് മൈസൂർ പഴമല്ല, എൻ്റെ ഒരു എന്താ പറയുക, അതിന് പൂവമ്പഴമാണെന്നാണ് ഞങ്ങൾ പറയണത് കേട്ടോ. ചെറിയൊരു നല്ലൊരു ടേസ്റ്റുള്ളൊരു പഴം ഉണ്ടല്ലോ, പൂവമ്പഴം. അങ്ങനത്തെ ഒരു 4 പഴം ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേടൊന്നല്ല കേട്ടോ, അതൊരു കറുത്ത തൊലിയാണ്. ഒക്കെ അത് കളഞ്ഞു. അപ്പോൾ ഞാൻ മിക്സിയുടെ കുഞ്ഞി ജാറിലേക്ക് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് 4ാമത്തെ പഴം എടുത്തിട്ട് അതിൻ്റെ ചെറിയൊരു കഷ്ണം ബാക്കിയുള്ള ഞാൻ വായിലിട്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഒരു 4 ഏലക്കായയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ പഞ്ചസാരയാണ്, മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര. നമ്മൾ എത്രയാണോ ഉണ്ടാക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച്. ഞാനിപ്പോൾ ഇതുപോലെ ഒരു തവിയിലൊരു തവി നിറച്ചും പിന്നെ ഒരു കുറച്ചും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഞാൻ അടിച്ചെടുത്തു. നമ്മുടെ പഴവും പഞ്ചസാരയും ഏലക്കയും കൂടെ ചേർത്ത് നന്നായിട്ട് നമ്മൾ പേസ്റ്റാക്കി. ഇനി ഞാനതൊരു ബൗളിലേക്ക് അങ്ങ് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ച കൂട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. ഇനി നമ്മൾ വേറൊരു പാത്രത്തിൽ കുറച്ച് മൈദപ്പൊടി എടുക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ 1 കപ്പ് മൈദപ്പൊടി അല്ല, സോറി, ഗോതമ്പ് പൊടി എടുത്തു. ഇത് 1 കപ്പ് നിറച്ചും പിന്നെ ഒരു 1/4 കപ്പും കൂടി, അങ്ങനെ 1/4 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഓക്കെ, നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. പൊടികൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ സ്പൂണൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊടികളൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി ഈ പൊടികൾ നമ്മൾ കുറേശ്ശായിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ മുഴുവനായിട്ട് ഈ പൊടികൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ച പഴത്തിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ട് ഈ പൊടികൾ അങ്ങ് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ആദ്യം നമ്മളൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ പൊടികളൊക്കെ പഴത്തിൻ്റെ കൂട്ടിൽ നന്നായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം പിന്നെ നമ്മൾ കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന അതുപോലെ തിക്കാവരുത്, അത്രയും കട്ടിയാവരുത്. കുറച്ച് അയഞ്ഞ് തന്നെ നമ്മൾ ഈ മാവ് ഇരിക്കണം കേട്ടോ. കുറച്ച് ലൂസായിട്ട് തന്നെ മാവ് ഇരിക്കണം. അപ്പോൾ അതാ ഞാൻ നമ്മുടെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. ഇനി അല്പം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, വെള്ളം ഒന്നും കൂടെ കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി, ഒരുപാട് ഒന്നായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. കുറേശ്ശെ അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് എത്രത്തോളം വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് കൈയൊക്കെ വെച്ച് കുഴച്ചു. ഞാനിവിടെ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കേണ്ടത് 2 മണിക്കൂറാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് 2 മണിക്കൂർ കഴിഞ്ഞ് നമ്മളെ മാവ് നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റും ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മാവ് ഇവിടെ മാറ്റി വെച്ചിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇടാൻ വേണ്ടിയിട്ട് ഇതാ ഒരു തേങ്ങയൊക്കെ പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു മുറിയിൽ നിന്ന് കുറച്ച് തേങ്ങ എടുക്കുകയാണ്. നിങ്ങൾക്ക് എത്രത്തോളം തേങ്ങ വേണമെന്ന് വെച്ചാൽ അത്രത്തോളം തേങ്ങ നിങ്ങളുടെ ക്വാണ്ടിറ്റി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മമാരൊക്കെ ഈ തേങ്ങ ഉണ്ടല്ലോ പെട്ടെന്ന് ഇങ്ങനെ കത്തി വെച്ചിട്ട് ഇങ്ങനെ വട്ടത്തിന് ഇങ്ങനെ ആക്കിയെടുക്കും, റോൾ ചെയ്ത് എടുക്കും അല്ലേ, കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അപ്പോൾ എനിക്കിപ്പോൾ അങ്ങനെ പറ്റണില്ല, അപ്പോൾ എനിക്ക് കഴിയണ പോലെ ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ കത്തി വെച്ചിട്ട്. അമ്മയൊക്കെ ചെയ്യണ കാണാൻ നല്ല രസമാണ്, പെട്ടെന്ന് ഇങ്ങനെ റൗണ്ടായിട്ട് ചെയ്തെടുക്കും. ഓക്കെ, അപ്പോൾ ഞാനൊരു ഇതൊന്ന് ഒരു കട്ടിയില്ലാതൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ നല്ല കനം കുറച്ച് അരിഞ്ഞവിടെ വെച്ചു. എന്നിട്ട് ഇത് നമ്മളൊരു ഇരുമ്പിൻ്റെ ചട്ടിയിൽ 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന്
എന്താണ് ഒരുപാടങ്ങ് മൂപ്പിച്ചെടുക്കണില്ല, ചെറുതായിട്ടൊന്ന് ഗോൾഡൻ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാം കേട്ടോ. ഒരുപാട് മൂപ്പിച്ചെടുക്കണം എന്നില്ല, ഒരുപാട് മൂപ്പിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിത് ചെറുതായിട്ടൊന്ന് ഒരു കളർ മാറി വരുമ്പോഴത്തേക്കും ഇതങ്ങ് കോരി മാറ്റും കേട്ടോ. ഇത് നമ്മുടെ മാവിലേക്ക് ഇട്ടിട്ട് നമ്മുടെ ഇടയിൽ ഇങ്ങനെ കഴിക്കുമ്പോൾ ബോണ്ട കഴിക്കുമ്പോൾ അതിങ്ങനെ കടിക്കുമല്ലോ ആ തേങ്ങയുടെ കൊത്ത്. അത് ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി കേട്ടോ, വേണം നിർബന്ധമൊന്നുമില്ല. ചിലവർ ജീരകമൊക്കെ എടുത്തിടും, ചെറിയ ജീരകം അങ്ങനെയുള്ളതൊക്കെ ചേർക്കും, അല്ലെങ്കിൽ കടലയൊക്കെ ചേർക്കും കേട്ടോ ഇതിനകത്ത്. അപ്പോൾ നമ്മൾ കോരി മാറ്റി, ഞാൻ ഇത്രയും ചെയ്തിട്ടുള്ളൂ, കോരി മാറ്റി. ഇനി നമ്മൾ ഈ ചട്ടിയിൽ തന്നെയാണ് നമ്മളത് ഫ്രൈ ചെയ്തെടുക്കണത് കേട്ടോ, ബോണ്ട ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് ഇനി ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചട്ടി നല്ല ചൂടായിട്ട് ഇരിക്കണോണ്ട് തന്നെ നമ്മുടെ എണ്ണയും പെട്ടെന്ന് അങ്ങ് ചൂടായി വരും. അപ്പോൾ നമ്മളിതിലേക്ക് ഇനി നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ കൂട്ടിലേക്ക് നമ്മൾ ഈ തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇങ്ങനെ ഓരോ ബോളാക്കിയിട്ട് ഇങ്ങനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ശരിക്ക് ഈ ബോണ്ട തയ്യാറാക്കുമ്പോൾ നമ്മുടെ ഈ കൈയിൻ്റെ അകത്ത് കൂടെ ഇങ്ങനെ അങ്ങോട്ട് ഒരു റൗണ്ട് ഷേപ്പ് ആക്കിയിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്, അല്ലാതെ ഇങ്ങനെ ഉരുട്ടിയിട്ടല്ല ശരിക്കും ഇട്ട് കൊടുക്കണത്. പക്ഷേ ഞാൻ അങ്ങനെ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ 3 ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോ വശം ഇങ്ങനെ ബ്രൗൺ കളർ ആവുമ്പോഴും നമുക്കിങ്ങനെ തിരിച്ചിങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ലോ ഫ്ലെയിമിൽ വേണം ചെയ്തെടുക്കാൻ, എന്നാൽ മാത്രമേ ഇതിൻ്റെ ഉൾവശം നന്നായിട്ട് വെന്ത് വരുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഒരുപാട് വലുതാക്കിയിട്ടില്ല കേട്ടോ, ചെറുതാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ബോണ്ടാന്ന് പറഞ്ഞാൽ നല്ല വലിപ്പം കാണുമല്ലോ. അപ്പോൾ നമ്മൾ ശർക്കര വെച്ചല്ല ചെയ്തെങ്കിൽ ഇതിൻ്റെ പുറമേ വശം നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ടല്ലേ, കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും ബോണ്ടയുടെ ആ കളർ തന്നെയായി വന്നിട്ടുണ്ട്. പക്ഷേ ഉൾവശം നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരു മഞ്ഞ കളറായിരിക്കുമല്ലോ, അതായത് ശർക്കര ചേർക്കൊണ്ടുള്ളൊരു മഞ്ഞ കളർ. അത് അപ്പം നമ്മൾ പഞ്ചസാര ചേർക്കൊണ്ട് ഇതിന് ഉണ്ടാവില്ല കേട്ടോ, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത 3 ആയിട്ടുണ്ട്. ഇനി ഞാൻ ആ കൈയിൻ്റെ ഉൾവശത്ത് കൂടെ ഇതുപോലെ ഇങ്ങനെയാണിത് ചെയ്തെടുക്കണത് കേട്ടോ ബോണ്ട. പക്ഷെ അത് അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ കറക്റ്റ് ഷേപ്പ് ആവണില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യണില്ല കേട്ടോ, സാധാരണ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് അതുപോലെ അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ബോണ്ടയൊക്കെ ഇവിടെ ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ഞങ്ങൾക്ക് ഇഡ്ഡലി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇഡ്ഡലി മാവ് കുറച്ച് ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് അതും വെച്ചിട്ട് നമുക്കൊരു പഴംപൊരി തയ്യാറാക്കാമെന്നാണ് കരുതിയിട്ടുള്ളത്. അപ്പോൾ ആ ഇഡ്ഡലി മാവിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 2 ടീസ്പൂൺ മൈദപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഒരു പഴം ഇവിടെ ഉണ്ടായിരുന്നു, നല്ല പഴുത്ത പഴം. അപ്പോൾ അത് വെച്ചിട്ട് ഈ മാവ് കളയുകയും വേണ്ട, നമുക്കത് വെച്ചിട്ട് ഒരു പഴംപൊരിയും കൂടെ തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുള്ള നമ്മുടെ ബോണ്ടയൊക്കെ കൂടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് ഞാനിത്. പുറമേ ഒരു ക്രിസ്പായിട്ടിരിക്കുമല്ലോ, അപ്പോൾ അങ്ങനെ ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബോണ്ടയൊക്കെ ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ ഞാനിത് കോരി മാറ്റുകയാണ്. അപ്പോൾ നമ്മളിനി ആ എണ്ണയിലേക്ക് നമ്മൾ പഴംപൊരിയും കൂടെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലെയൊക്കെ ബാലൻസ് വരുന്ന നമ്മൾ ഇഡ്ഡലിയോ ദോശയൊക്കെ ഉണ്ടാക്കുന്ന മാവ് ബാലൻസ് വരികയാണെങ്കിൽ അതിലേക്ക് കുറച്ച് ഇഡ്ഡലി മാവാണെങ്കിൽ അത് കുറച്ച് കട്ടിയായിട്ട് തിക്കായിട്ടായിട്ടാണ് ഇരിക്കുക. അപ്പോൾ ദോശമാവാണെങ്കിൽ കുറച്ച് ലൂസായിട്ടായിരിക്കും.
അപ്പോൾ അതിലേക്ക് അതൊന്ന് ലൂസാണെങ്കിലും തിക്കാക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിന് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക, തുള്ളി മഞ്ഞൾപ്പൊടിയും ഉപ്പും. ഇത്രയും ചെയ്ത് കൊടുത്താൽ നമുക്ക് ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമല്ല, പെട്ടെന്ന് തന്നെ നമുക്ക് പഴംപൊരി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ മാവ് ഓൾറെഡി നമ്മളിങ്ങനെ ദോശമാവ് ഇഡ്ഡലി മാവൊക്കെ അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതായിരിക്കുമല്ലോ. അപ്പോൾ അതിൽ നമ്മൾ അതുപോലെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, അതുപോലെ നല്ല പൊങ്ങി വരും. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് സോഡാപ്പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ എണ്ണയിൽ തന്നെ നമുക്ക് ഇതും കൂടെ ഒരു രണ്ടാമത്തെ സ്നാക്സും കൂടെ റെഡിയാക്കി എടുക്കാനായി. അപ്പോൾ ഞാനിതിൽ ബാക്കിയുള്ള പഴം കൂടെ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അതിൽ ഈ ചട്ടിയിൽ ഒരുപാട് സ്പേസ് ഇല്ലാത്ത കാരണേ നമുക്ക് 2 എണ്ണമൊക്കെ വെച്ചിട്ടേ ഉള്ളൂ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇത് ഞാൻ പഴം ഇങ്ങനെ ഒന്ന് മുഴുവനായിട്ട് അങ്ങനെ ചെയ്ത് കൊടുത്താൽ ഒരുപാട് നീളം കാരണം ഇതിൽ ചട്ടിയിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു പഴത്തിന് നടു മുറിച്ചിട്ടാണ് ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ചെറിയ പീസായിട്ടാണ് ഇങ്ങനെ പഴംപൊരി ആക്കി എടുക്കണത്. നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ അങ്ങനെ ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പഴം വെച്ചിട്ടുള്ള പഞ്ചസാര വെച്ചുണ്ടാക്കിയ ബോണ്ടയും അതുപോലെ തന്നെ നമ്മളെ ഇഡ്ഡലി മാവിൽ തയ്യാറാക്കിയിട്ടുള്ള പഴംപൊരി ഇവിടെ നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ ബോണ്ട റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻ്റായിട്ട് ഞങ്ങളോട് അറിയിക്കുകയും വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ, താങ്ക്സ് ഫോർ വാച്ചിങ്.